ആൻഡ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ബിരിയാണി ചെയ്താലോ? ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഹൈദരാബാദി മട്ടൺ ബിരിയാണി റെസിപ്പിയുമായിട്ടാണ്. അപ്പൊ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം, അതും ഹൈദരാബാദി സ്റ്റൈൽ. നമ്മുടെ ബിരിയാണിക്ക് എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ബിരിയാണി അരി. അത് ലോങ് ഗ്രെയിൻ ബസുമതി റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാരണം ഹൈദരാബാദി ബിരിയാണിക്ക് എപ്പോഴും അതിൻ്റെ അരി കുറച്ചിങ്ങനെ നീണ്ടിരിക്കും. അതുകൊണ്ട് അത് ഞാൻ കഴുകി വൃത്തിയാക്കിയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മട്ടൺ 1/2 കിലോ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കറിക്കട്ടിൻ്റെ ആ ഒരു സൈസിലാണ് കട്ട് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസ് ആകുമ്പോൾ നമുക്ക് വേവിക്കാനൊക്കെ ഈസി ആയിരിക്കും വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ. നിങ്ങളുടെ ഇഷ്ടം പോലെ വലിയ പീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ ഒരു ചെറിയ 3 സവോളയാണ് ഞാനിവിടെ അരിഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മല്ലിയിലയും പുതിനയിലയും, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈദരാബാദി ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റി തന്നെ കൂടുതൽ മല്ലിയിലയും പുതിനയിലയും ചേർക്കണം. ഇത് ഞാനിപ്പോൾ 1/2 കപ്പ് വീതം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഓരോ ടേബിൾ സ്പൂൺ വീതം ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പൈസസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഇതിൽ ചേർക്കാൻ. ഒരു ബേ ലീഫ്, 1 ടീസ്പൂൺ കുരുമുളക്, അതുപോലെ 4 ഏലക്ക, ഒരു പട്ട, ഒരു 4-5 ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ സ്റ്റാർ റിൻസ്, പിന്നെ ഒരു 2 ടീസ്പൂൺ ഷാ ജീര എന്നും പറഞ്ഞൊരു ജീരകമാണ് ചേർത്തിരിക്കുന്നത്. അത് ബിരിയാണിക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു ജീരകമാണ്. അപ്പോൾ ഷാജീര ഇതുപോലെ ഒരു പാക്കറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. ഷാജീര എന്നാണ് അതിനെ എഴുതിയിരിക്കുന്നത്. ഇത് നാട്ടിൽ ബിരിയാണിക്ക് ചേർക്കുന്ന ജീരകം എന്ന് ചോദിച്ചാൽ കിട്ടും എല്ലാ ഷോപ്സിലും. അപ്പോൾ ഇതാണ് ഹോട്ടലിൽ കിട്ടുന്ന ഒരു ബിരിയാണിയുടെ മണവും ടേസ്റ്റും എപ്പോഴും കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഞാനിവിടെ ഗരം മസാലയ്ക്കും ഇത് ചേർത്താണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഞാനൊരു 2 വലിയ സവോളയും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗോൾഡൻ ഫ്രൈ ആക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് ഈ പാത്രം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇപ്പോൾ സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങൾക്ക് ഗീ യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് നെയ്യ് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ കണക്കാക്കിയാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഓയിൽ ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രൈ ചെയ്യേണ്ട ഐറ്റംസ് ഒക്കെ ഇതിൽ ഫ്രൈ ചെയ്തങ്ങ് എടുക്കാം. ഇപ്പോൾ ബിരിയാണിയിൽ നമുക്ക് കാഷ്യൂനട്ടോ അല്ലെങ്കിൽ മുന്തിരിയോ ഒക്കെ ചേർക്കണമെന്നുള്ളവർ അത് എന്താണോ അതൊക്കെ ആദ്യമേ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം എണ്ണ ചൂടായി വരട്ടെ. ഇവിടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒരു ഗോൾഡൻ ഫ്രൈ ആകുമ്പോൾ അതിനെ നമുക്ക് കോരി മാറ്റാം. ഇത് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഞാൻ കോരി നമുക്കിതുപോലെ ഡ്രെയിനർ എടുത്ത് അതിലേക്കങ്ങ് കോരി മാറ്റാം. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ അങ്ങ് പോവും. ഇതിപ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ലോയിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് നമ്മൾ കോരി മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് ഗോൾഡൻ ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ ഈ ടൈമിൽ ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഹൈയിലാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് മീഡിയത്തിലിട്ട് ചെയ്യാം. ഇപ്പോൾ ഇത് എപ്പോഴും ചെയ്യുമ്പോൾ ഞാൻ ഇതിന് മുന്നത്തെ എപ്പിസോഡ്സിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സവോള എപ്പോഴും ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചെയ്താൽ പെട്ടെന്നത് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മതിയാവും, ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ഫ്രൈ ആയി വരാനാണ്. അപ്പോൾ അത് നമുക്ക് നിർത്താതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഈവനായിട്ട് നമുക്ക് ഗോൾഡൻ ഫ്രൈ ആയി വരും. ഇപ്പോൾ ഇത് ഏകദേശം ഒരു കളർ മാറി തുടങ്ങുന്ന ആ ഒരു സ്റ്റേറ്റിലോട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ കാണാം, ഇതൊരു ചെറിയൊരു ബ്രൗൺ കളറായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട് സവോള. ഈ ടൈമിൽ ഞാനിവിടെ ഒരു 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സവോള പെട്ടെന്ന് തന്നെ നല്ലൊരു ഫൈൻ ഗോൾഡൻ കളറായിട്ട് അതൊരു ക്രിസ്പി ഫോമിലോട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ പഞ്ചസാര ചേർക്കുന്നത്. മാത്രമല്ല അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടി വരും. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ചേർത്താൽ മതി, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ടൈമിൽ കോരി മാറ്റാം. ഒരു ഡ്രൈനറിലേക്ക് ഇത് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു ടൈം ഇത് മതിയാകും. കാരണം നല്ല രീതിയിൽ കരിഞ്ഞു പോകാതെ നമുക്ക് ഈ ഒരു രീതിയിൽ എടുത്താലും ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ക്രിസ്പി ആയി വരും പുറത്തിരിക്കുമ്പോൾ. കാരണം നമുക്ക് ഓൾറെഡി പഞ്ചസാരയും കൂടി ഇട്ടുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് ഉണ്ടാവും. അപ്പോൾ നമുക്കിത് നല്ലൊരു കളർഫുൾ ആയിട്ട് കിട്ടും. ഇനി കരിഞ്ഞൊക്കെ പോയാലും ബിരിയാണിയിൽ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റ് ആയിട്ട് മാറും. ഇത് ഫൈൻ ടേസ്റ്റ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
ഇപ്പം നമ്മുടെ ഓയിലിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതാ ബാക്കി ഓയിൽ തന്നെയാണ്, ആ ഓയിൽ അതേപോലെ ഉണ്ട്. അപ്പം ഇതിലേക്ക് സ്പൈസസ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയത്തിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇറങ്ങി വരും. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ചെറിയൊരു നന്നായിട്ടൊന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് കളർ മാറുന്ന ആ ഒരു പരുവം വരെ നല്ലതുപോലെ ഇതിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം 2 ടീസ്പൂൺ ഇപ്പോഴേ ചേർത്ത് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് വഴണ്ടും വരും. അപ്പോൾ ഇനി നിർത്താതെ നമുക്കതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഈ ഒരു ടൈമിൽ ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ പാല് തിളപ്പിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കുറച്ച് കുങ്കുമപ്പൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ കുങ്കുമപ്പൂ ഉള്ളവർ മാത്രം ചെയ്താൽ മതി. ഇതിപ്പോൾ ചേർത്തില്ല, കുങ്കുമപ്പൂ ഇല്ലയെന്നും പറഞ്ഞ് പ്രോബ്ലം ഒന്നുമില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ ആ ഒരു ബിരിയാണിക്ക് ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. അത് അപ്പോൾ ഈ ഒരു ടൈമിൽ ചേർത്ത് ഇളക്കി വെച്ചാൽ മാത്രമേ ലാസ്റ്റ് ആകുമ്പോൾ നല്ലൊരു കളേർഡായിട്ട് ആ പാല് ഇരിക്കുകയുള്ളൂ. അതിനാണ് ഇപ്പം ഞാനവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാനിതിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. മട്ടൺ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇളക്കി. ആ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇല്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് 1 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതായത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്താൽ മതി. എന്തിനാണെന്ന് വെച്ചാൽ ആ സ്പൈസസിൻ്റെയും ജിഞ്ചർ, ഗാർലിക്, സവോള എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഒന്ന് ആ മട്ടണുമായിട്ട് ചേർന്ന് വരാൻ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പശുവിൻ പാല്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മട്ടൻ്റെ ഈ പീസൊക്കെ നല്ല ജ്യൂസി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്. അതല്ലാതെ ഉണ്ടെങ്കിൽ ചില മട്ടണൊക്കെ ചിലപ്പോൾ അങ്ങ് വലിയ കട്ടിയായിപ്പോവും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പാല് ചേർക്കുന്നത്. അതുപോലെ തൈര്, ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്, കട്ടത്തൈര്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ടോട്ടലി 2 ടേബിൾ സ്പൂൺ ഉണ്ട്. ചെറിയൊരു മോരിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആക്കി ഒഴിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് 2 മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് വെച്ചിരുന്നാൽ അതങ്ങ് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങും. അപ്പോൾ ഇത് 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ തന്നെ വെക്കാം. അതൊന്ന് തിളച്ച് തുടങ്ങും. ഇപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, ഇങ്ങനെ തിളച്ച് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, സൈഡിലൊക്കെ ഇങ്ങനെ തിള വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വെള്ളം, മട്ടൺ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. അത് നല്ല തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഒരിക്കലും ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, തിളപ്പിച്ച വെള്ളം തന്നെ ചേർക്കണം. ഇവിടെ ഇപ്പോൾ 1 കപ്പ് വെള്ളം ഞാൻ തിളപ്പിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇതിനെ ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എരിവ് വേണമെന്നുള്ളവർ കുറച്ചും കൂടി കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ചേർക്കാവുന്നതേ ഉള്ളൂ. എനിക്കിവിടെ എരിവ് കുറച്ച് കുറവാണ്. മാത്രമല്ല ഇനി ഒരു 3 പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. അത് കണക്കാക്കിയാണ് ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇത് മാറ്റണം. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. ഇപ്പം മല്ലിയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലൊന്ന് 1/2 കപ്പ് വെച്ചാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു കുറച്ച് ഗാർണിഷ് ചെയ്യാൻ ഈ ഇത്ര അളവിന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പുതിനയിലയും ഇതേപോലെ ചേർത്ത് കൊടുക്കാം. അതിലും ലാസ്റ്റ് ഒരു ചെറിയൊരു 1.5 ടീസ്പൂൺ കണക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈദരാബാദി ബിരിയാണിയുടെ പ്രത്യേക ഫ്ലേവർ വരുന്നത് ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പച്ചമുളകും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് 2ആയിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ മതി. ഒരുപാട് ചെറുതായിട്ട് അരിയണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എരിവ് ആ കറിയിലോട്ടങ്ങ് ഇറങ്ങിക്കോളും. ഇപ്പം ഇത് ഓരോരുത്തരുടെയും എരിവ് ഓരോ രീതിയിലായിരിക്കും. കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു കണക്കിനനുസരിച്ചാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. നമുക്കിതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം.
ഇപ്പൊ നമ്മുടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. തുറന്നു നോക്കിയതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ഹാഫ് കുക്ക് ആകുന്ന ആ ഒരു ടൈമാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇല്ലേ, ഗോൾഡൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന, അതിൽ നിന്ന് ഗാർണിഷ് ചെയ്യാനുള്ളത് മാറ്റിയിട്ട് ബാക്കി ഇതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. അതിനൊന്ന് കൈവച്ച് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ ഗാർണിഷ് ചെയ്യാൻ എത്രയാണോ ആവശ്യം അതങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനാണ് ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് ചിലരുടെ മട്ടൺ, അത് ഓരോരുത്തർക്ക് കിട്ടുന്ന മട്ടൺ അനുസരിച്ചിരിക്കും അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ്. അപ്പോൾ ഇതിപ്പോൾ ഇനിയും ഒരു 10-15 മിനിറ്റ് കൂടെ നമുക്കിത് കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കുക. അത് ഓരോരുത്തരുടെ മട്ടൺ അനുസരിച്ച് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ വെള്ളം. അപ്പം ഞാനിനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കേണ്ടി വരും. അതും കൂടി ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് കൂടെ വേവിക്കും. ഇപ്പം ഈ പകരം കുക്കറിൽ വേവിക്കുന്ന ആൾക്കാരുണ്ട്. കുക്കറിൽ വേവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 വിസിലിൽ ഇത് കുക്കായി കിട്ടും. അപ്പോൾ കുക്കായി കിട്ടിയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഈ ഫ്രൈഡ് ഒണിയൻ ചേർത്ത് കൊടുത്താൽ മതി. സ്പീഡിനൊക്കെ ചെയ്യണമെന്നുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഫ്രൈഡ് ഒണിയൻ അപ്പം ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ. ഇപ്പോൾ കുക്കറിൽ വേവിക്കുന്നവർക്ക് ഇപ്പം ഇങ്ങനെ കിടന്ന് വേകുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുക്ക് ചെയ്യുന്നത്. ടൈം ഇല്ലാത്തവർ കുക്കറിൽ വേവിച്ചാൽ മതി. ഇപ്പം ഞാനിതിലൊരു 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അതും തിളപ്പിച്ച വെള്ളം തന്നെയാണ് ചേർക്കേണ്ടത്. ഒരിക്കലും പച്ചവെള്ളം ചേർക്കല്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇത് വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 12 മുതൽ 15 മിനിറ്റിനിടയിൽ വേവിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ 12 മിനിറ്റ് ആയിട്ടുണ്ട്. മട്ടൺ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെന്തോ ഇല്ലയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു 97% ഇത് കുക്കായിട്ടുണ്ട്. ഇനിയുള്ളത് ഇതിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ കുറച്ചുകൂടെ ഒന്ന് വറ്റി കുറുകി വരണം. അതിനായിട്ട് ഞാനിത് അപ്പുറത്തെ സ്റ്റൗവിലോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് കുറുക്കി എടുക്കാം. ഇതിങ്ങനെ തുറന്ന് സിമ്മിൽ ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇതിങ്ങനെ വറ്റി വന്നോളും. ആ ടൈമിൽ നമുക്ക് ബിരിയാണിയുടെ റൈസ് റെഡിയാക്കാം. ഇപ്പം നമ്മുടെ റൈസ് വേവിക്കാനായിട്ട് ഇതുപോലൊരു ചെറിയ പാത്രം എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിൽ നിന്ന് വെന്ത് കഴിയുമ്പോൾ അരി നമ്മൾ ആ മട്ടണിലേക്ക് മാറ്റി കൊടുക്കണം. അതുകൊണ്ടാണ് ഞാനിതിവിടെ ഒരു ചെറിയ പാത്രം എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അരി ആയതുകൊണ്ടാണ് ഞാൻ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ അരി നല്ല ഒന്നൊന്നായിട്ട്, അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ നീണ്ട് അത് വെന്ത് വരും. അതിന് വേണ്ടിയാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുക്കാതെയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടി ആ ഓരോ അരിയും ഓരോന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു ബിരിയാണി എസൻസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൽ നിന്ന് ഒരു ഡ്രോപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതില്ലാന്നും പറഞ്ഞ് പ്രോബ്ലം ഒന്നുമില്ല. ചില അരി വാങ്ങിക്കുമ്പോൾ തന്നെ നല്ല ഫ്ലേവർ ആയിരിക്കും. ആ അരിക്കൊരു വല്ലാത്ത മണം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അരിക്ക് ഇത് ചേർക്കണമെന്നില്ല. അങ്ങനെയുള്ള ഫ്ലേവറിൻ്റെ മണമൊന്നും ഇല്ലാതെ സാധാരണ നീണ്ട അരിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ബിരിയാണി എസൻസ് കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു മണം കിട്ടും ബിരിയാണിക്ക്. പിന്നെ ഷോപ്പിലൊക്കെ കിട്ടുന്ന സെയിം മണം കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ ഇല്ലയെന്നും പറഞ്ഞ് പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ച് വരണം. തിളച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ആ അരി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കണം. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് വെന്തിരിക്കും. ഇപ്പൊ നമ്മുടെ റൈസ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. 5 മിനിറ്റ് ആയി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പൊ വെള്ളമൊന്നും അങ്ങനെ ഫുള്ള് വറ്റിയൊന്നും തീരത്തില്ല. ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് ചെക്ക് ചെയ്യണം എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് വെന്തോ ഇല്ലയോ എന്ന്. ഇതൊരു 95 മുതൽ 97% വരെയാണ് വെന്തിരിക്കുന്നത്. നമുക്കിങ്ങനെ എടുത്ത് വായിലിട്ട് കഴിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ അരി പച്ച അരി അല്ലാതെ വെന്ത ഒരു ടേസ്റ്റ് വരും. അതാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കുന്നത്. പിന്നെ അല്ലാണ്ട് നമുക്കിതുപോലെ കയ്യിലെടുത്തിട്ട്
ഒരു അരിമണിയെ കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ച് തന്നെ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് 2 പീസായിട്ട് വരും. സാധാരണ അങ്ങ് നല്ല രീതിയിൽ വെന്ത ഒരു അരിയാണെങ്കിൽ ഇങ്ങനെ 2 പീസായിട്ട് വരത്തില്ല. അതിങ്ങനെ നമുക്കറിയാലോ, വെന്ത അരിയെ നമ്മൾ കയ്യിൽ വെച്ച് ഞെക്കുമ്പോൾ അതങ്ങ് സ്മാഷ് ആയി പോകും. അങ്ങനെ വരത്തില്ല. എന്നാൽ ഇത് വായിലിട്ട് ചവയ്ക്കുന്ന സമയത്ത് ഒരു പച്ച അരിയുടെ ടേസ്റ്റും ഇല്ല. അത് വെന്ത ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അരിയുടെ ടേസ്റ്റ് വരും. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഇനി ബിരിയാണിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മട്ടൺ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിരിക്കുകയാണ്. അതിന്റെ ഗ്രേവിയൊക്കെ കറക്റ്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് ഈ പീസസിനെയൊക്കെ ഈവൻ ആയിട്ട് അതിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ആ റൈസിനെ ഇട്ട് കൊടുക്കാം. ചില ആൾക്കാർ ആ റൈസിനെ ഫുള്ള് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കും. എന്നിട്ട് അതിനെ അങ്ങ് നിരത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ റൈസ് ശരിക്കും അതിൽ പ്രസ്സായി പോകും. അങ്ങനെ പ്രസ്സാക്കി വെക്കാൻ പാടില്ല. അപ്പൊ ഇതിപ്പോ ഞാനിവിടെ ഇതുപോലെ കണ്ണുള്ളൊരു ഇതുപോലെ തവി എടുത്തിട്ട് നമുക്കിങ്ങനെ കോരിയെടുക്കാം. ഒരു ഡ്രെയിനർ ഉണ്ടെങ്കിൽ ഇങ്ങനെ കോരി എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നാൽ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ആ റൈസിന്റെ ഇടയിൽ നല്ലൊരു സ്പേസസ് ഉണ്ടാവും. ഓരോ റൈസിന്റെ ഇടയിലും നല്ലൊരു സ്പേസ് ഉണ്ടാവും. അപ്പോഴാണ് ആ മട്ടന്റെ ആ ഗ്രേവിയുടെ ഒക്കെ ഫ്ലേവർ ഈ റൈസിന്റെ ഇടയിൽ കയറി വരും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഏത് ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ നമ്മൾ റൈസ് മേളിലേക്ക് ഇടുമ്പോൾ ഇതുപോലെ നമുക്ക് എടുത്തിടുന്നതാണ് നല്ല. ഫുള്ളായിട്ട് തട്ടി കൊടുക്കരുത്. അപ്പൊ അതിന്റെ ഇടയിലെ സ്പേസ് വളരെ കുറഞ്ഞു പോകും. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ഫുൾ റൈസ് ഇതിന്റെ മേളിലേക്ക് ഇങ്ങനെ നമുക്ക് ഡ്രെയിൻ ചെയ്ത് മാറ്റാം. ഇപ്പൊ ഫുൾ റൈസും ഞാൻ ഡ്രെയിൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ആക്കണമെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ സ്പൂൺ വെച്ച് ഇങ്ങനെ തട്ടി കൊടുക്കേ ചെയ്യാവൂ. വലിയൊരു സ്പൂണൊന്നും വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കരുത് ഒരിക്കലും. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതിൽ നല്ലൊരു സ്പേസ് ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഗാർണിഷ് കൂടി ചെയ്യണം. നമ്മൾ ഗാർണിഷിനായിട്ട് നേരത്തെ ചെയ്ത് വെച്ച കുങ്കുമപ്പൂ ചേർത്ത പാല്, അതിന്റെ കളർ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ കുങ്കുമപ്പൂവും പാലും ഇല്ലാത്തവര് നിങ്ങൾ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കളർ എടുക്കുന്നവരുണ്ട്. പക്ഷെ അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഓർഗാനിക് ആയിട്ട് ഫുഡ് കളർ ചേർക്കുന്നവരുണ്ട്. ഞാൻ ഫുഡ് കളർ പ്രിഫർ ചെയ്യാറില്ല. അതത്ര ഹെൽത്തിന് നല്ലതല്ല. ഓർഗാനിക് ആയിട്ട് ഫുഡ് കളർ എടുക്കാം. ക്യാരറ്റ് യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു യെല്ലോയിഷ് ഓറഞ്ച് കളർ എടുക്കാം. ബീട്രൂട്ട് യൂസ് ചെയ്ത് റെഡ് കളർ എടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് ചെയ്യാൻ അറിഞ്ഞൂടാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മെയിൽ അയച്ചാലും മതി. ഞാനത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രൈഡ് ഓണിയൻ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നമുക്ക് മല്ലിയില, പുതിനയില അത് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ കുറച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പൊ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിന്റെ മേളിലേക്ക്. ഇതിപ്പോ പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മല്ലിയില, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണവും കൂടിയാണ് ഇതൊക്കെ ചേർക്കുന്നത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഉണ്ട്, അണ്ടിപ്പരിപ്പ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മുന്തിരിങ്ങയൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അധികം മുന്തിരിങ്ങ ചേർക്കാറില്ല. അത് എല്ലാവരും ചേർക്കാറുണ്ട്. ഇവിടെ അത് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഒരു 5 മുതൽ 8 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട്. അത് ഞാനിവിടെ ചെറിയ ബർണറിലിട്ടാണ് കുക്ക് ചെയ്യാൻ പോണത്. കാരണം അധികം ഇനി ഇത് ഒരുപാട് അടിക്കൊന്നും കരിയാതെ നമുക്ക് കിട്ടണം. ചെറിയ ബർണറിൽ വെച്ച് ഫ്ലെയിം വളരെ ലോയിൽ ഇട്ടിട്ട് ഒരു 5 മുതൽ 8 മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്യണം അടച്ചു വെച്ചിട്ട്. ഇപ്പൊ ഞാൻ ഇവിടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാനായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ മേളിലേക്ക് ഞാൻ ചെറിയൊരു വെയിറ്റും കൂടി ഇതുപോലെ നമ്മുടെ ഇടികല്ല് പോലത്തെ ഇങ്ങനെ ക്രഷ് ചെയ്യുന്ന ആ ഒരു കല്ലുണ്ടെങ്കിൽ അത് അങ്ങനെ എന്തെങ്കിലും ഒരു വെയിറ്റ് ഉള്ളൊരു ഐറ്റം മുകളിൽ വെക്കുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടിരിക്കും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോ ഏകദേശം റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബിരിയാണി. ഒരു 8 മിനിറ്റ് ആണ് ഞാനിതിവിടെ കുക്ക് ചെയ്തത്. അതിനുശേഷം ഒരു 5 മിനിറ്റ് കൂടി ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇങ്ങനെ തന്നെ വെച്ചിരുന്നു. നിങ്ങൾ എപ്പോഴും കുക്ക് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് ഓപ്പൺ ചെയ്താൽ മതി. അതുവരെ ഇങ്ങനെ അടച്ചിരുന്നാൽ കുറച്ചും കൂടി ആ ഫ്ലേവറൊക്കെ അതിൻ്റെ അകത്ത് ഇറങ്ങാം. അപ്പൊ ഇത് നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ആ ഒരു പുതിനയും മല്ലിയിലയുടെ ഒക്കെ ഒരു സ്മെല്ല് ഇങ്ങനെ മുന്നിട്ട് വരും. നല്ല ഫ്ലേവർ ആയിരിക്കും. ഇതിനെ നമുക്ക് പതുക്കെ താഴേന്ന് ഇങ്ങനെ
മിക്സ് ചെയ്ത് കോരിയെടുക്കണം. ആ ഉടഞ്ഞു പോകാതെ തന്നെ കോരിയെടുക്കണം. എല്ലാം കൂടി അങ്ങ് മിക്സ് ആയി കഴിഞ്ഞാൽ ബ്രൗൺ കളറായി പോകും. കുറച്ചിങ്ങനെ വൈറ്റും ബ്രൗണും ആയിട്ട് ഇങ്ങനെ മിക്സ് ആയിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പം നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിൽ ഓതന്റിക് ഹൈദരാബാദ് ബിരിയാണിയുടെ ടേസ്റ്റിൽ നിന്ന് കുറച്ച് ഡിഫറൻസ് ഇതിൽ വരാൻ കാരണം ഓയിൽ കണ്ടന്റ് ആണ്. ഓയിൽ സാധാരണ ഒരു ഹൈദരാബാദി ബിരിയാണി എന്ന് പറയുമ്പോൾ ശരിക്കും അതിൽ ഓയിൽ കണ്ടന്റ് കൂടുതലായിരിക്കും. ആ ഓയിൽ കണ്ടന്റ് ഒന്നുകിൽ അവർ നെയ്യ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെ സൺഫ്ലവർ ഓയിൽ, ഏതായാലും ആ ഓയിലിന്റെ കണ്ടന്റ് കുറച്ച് കൂടുതലാണ്. അപ്പൊ ആ ടേസ്റ്റിൽ ഉണ്ടാക്കണം എന്നുള്ളവർ കുറച്ചും കൂടി ഓയിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഗാർണിഷ് ചെയ്യുന്നതിന്റെ കൂടെ വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ആ ഒരു ഓതന്റിക് കുറച്ചും കൂടി ആ ഒരു മണം കിട്ടും. ഞാനിതിവിടെ എനിക്കത് അത്രയും ഓയിൽ വേണ്ടാത്തതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലിട്ട് മാറ്റാം. ആദ്യം ഇങ്ങനെ പീസസ് ഒക്കെ വെച്ചിട്ട് പിന്നെ റൈസ് മുകളിലേക്ക് ഇട്ടാൽ മതി. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ഒരു മട്ടൺ ഹൈദരാബാദി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിനു ശേഷം അതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരും ഫീഡ്ബാക്കും അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഷെയർ ചെയ്താൽ മാത്രമേ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു റെസിപ്പി എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ.